Hello guys and welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ ചെയ്യാൻ പോകുന്നത് ഒരു ഈദ് വ്ളോഗ് ആണ്. ഇതിന് കുറച്ച് കുറച്ച് സംഭവങ്ങളൊക്കെ ഉള്ളൂ കേട്ടോ. കാരണം വീട്ടിലേക്ക് അങ്ങനെ ആരും തന്നെ വന്നിട്ടൊന്നും ഉണ്ടാകുന്നില്ല. അപ്പോൾ രാവിലെ തന്നെ എണീറ്റ് കുളിച്ചതിന് ശേഷം ഫുഡൊക്കെ കഴിച്ചു. ഇതിപ്പം കടലക്കറിയാണ് ഫുഡ്. അതിന് ശേഷം ഞാൻ നിസ്കരിക്കാൻ പോയി. ഞാൻ തന്നെയാണ് നിസ്കരിച്ചത്, കാരണം ഉമ്മച്ചിയും കുളിച്ചിട്ടൊന്നും ഉണ്ടായിരുന്നില്ല. അപ്പോൾ ഞാൻ വേഗം ചെന്ന് നിസ്കരിച്ചു. മീഡിയയുടെ അടുത്ത് മൈലാഞ്ചി ഇടാൻ പോണായിരുന്നു, അതുകൊണ്ട്. അപ്പോൾ ഇപ്പോൾ ഇതേ ഞാൻ കണ്ണെഴുതിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ മെയിൻ സംഭവം റെഡി ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമുക്കിനി റെഡി ആയി കഴിഞ്ഞിട്ട് കാണാം. അപ്പോൾ ഇത് റെഡിയൊക്കെ ആയതിന് ശേഷം മീഡിയയുടെ അടുത്തോട്ട് പോവുകയാണ്. അപ്പോൾ ഇതേ പെരുന്നാൾ പൈസ ഒക്കെ കിട്ടേണ്ട, അതാ കയ്യിലിരിക്കുന്നത്. അപ്പോൾ അതിന് ശേഷം ഇതേ മീഡിയയുടെ അടുത്ത് എത്തിയിട്ടുണ്ട്. അപ്പോൾ പിന്നെ ഒന്നുകൂടെ റെഡിയായിട്ട് ഇപ്പോൾ ഞങ്ങൾ ഫോട്ടോ എടുക്കാൻ പോകുന്നതാണ് മീൻ പരിപാടി. ഈദിൻ്റെ അന്ന് മീൻ പരിപാടിയാണ് ഫോട്ടോ എടുക്കൽ. അപ്പോൾ ഇനി നമുക്ക് ഫോട്ടോ. അപ്പോൾ ഞങ്ങളുടെ മെയിൻ സ്പോട്ടായ കാട്ടിൽ വന്ന് ഞങ്ങൾ ഫോട്ടോ എടുത്തോണ്ടിരിക്കുകയാണ് ഗൈസ്. അപ്പോൾ ഫോട്ടോസൊക്കെ എടുത്തതിന് ശേഷം ഞങ്ങൾ മൈലാഞ്ചി ഇടാൻ വന്നു. ഞാൻ തലേദിവസം ഇട്ടാൽ മൈലാഞ്ചി ഇടാൻ പറ്റിയില്ല. ഞങ്ങൾ പുറത്ത് വരെ പോയേക്കുന്ന കാരണം മൈലാഞ്ചി ഇടാൻ പറ്റിയില്ല. അപ്പോൾ ഞാൻ പിറ്റേ ദിവസമാണ് മൈലാഞ്ചി ഇട്ടത്. പിന്നെ വേറെ പണിയൊന്നും ഇല്ലല്ലോ, മൈലാഞ്ചി തന്നെ ഇടലാണ് മെയിൻ പരിപാടി. അപ്പോൾ മീൻ നന്നായി മൈലാഞ്ചി ഇട്ടുതരും കേട്ടോ. അപ്പോൾ ഇതാണ് മൈലാഞ്ചി, പുറത്തത്ത് ഉണങ്ങിയിട്ട് ഉള്ളിലിടും. അപ്പോൾ നമുക്കിനി അതിൻ്റെ ബാക്കി പരിപാടി, ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോവണം, ആ വിശേഷങ്ങളൊക്കെ കാണാം. അപ്പോൾ പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. ഫുഡ് നമ്മുടെ തേങ്ങാച്ചോറും ബീഫ് ഇളത്തിയതും പിന്നെ മോരുകറി ഉണ്ടായിരുന്നു, അതുപോലെ തന്നെ ഇഞ്ചിക്കറി ഉണ്ടായിരുന്നു, പപ്പടം ഉണ്ടായിരുന്നു, അച്ചാറുണ്ടായിരുന്നു. അപ്പോൾ ഇത്രയൊക്കെയായിരുന്നു ഫുഡ്. ഫുഡ് കഴിക്കാൻ ഞങ്ങൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ, നല്ല അടിപൊളി ഫുഡൊക്കെയായിരുന്നു. ഇനി ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ അതേ ഉള്ളിലും മൈലാഞ്ചി ഇട്ടിട്ടുണ്ട്, പുറകിലും ഇട്ടിട്ടുണ്ട്, നിറയെ മൈലാഞ്ചിയായി. ഞങ്ങൾക്കിവിടെ വേറെ പണിയൊന്നും ഇല്ലാത്ത കാരണം മൈലാഞ്ചി ഇട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. മീര ഇട്ടെന്നാണ് കേട്ടോ, നല്ല രസമുണ്ട്. ഫുള്ള് ഇട്ടിട്ടുണ്ട്, ഇവിടെ ഉണങ്ങിയിട്ടില്ല ശരിക്കും. ഇവിടെ ഒന്നും ഉണങ്ങണം എന്നൊന്നുമില്ല, കഴുകിക്കളഞ്ഞാൽ മതി. ഇപ്പം ഇത്രേ ഉള്ളു പരിപാടികളൊക്കെ. ഇപ്പോൾ ഇവിടെ മാമിമാരൊക്കെ വന്നിട്ടുണ്ട്. പിന്നെ ചിലപ്പോൾ ഇന്യൂസ് വരുമായിരിക്കും കേട്ടോ, അറിയില്ല. വൈകുന്നേരം ആകുമ്പോൾ ചിലപ്പോൾ ഇന്യൂസ് വരും. ഞാൻ എന്തായാലും ഇവിടെ രാത്രി വരെ ഉണ്ടാവും, കാരണം എൻ്റെ ഉമ്മച്ചിയും അപ്പച്ചിയൊക്കെ ഹോസ്പിറ്റലിൽ പോയേക്കുവാണ്. അതുകൊണ്ട് ഞാൻ എന്തായാലും ഇവിടെ ഉണ്ടാവും. ഇതാണ് നമ്മുടെ മൈലാഞ്ചി. ഞങ്ങൾക്ക് ഇത്ര നേരം ഇതായിരുന്നു പണി, വേറെ പണിയൊന്നും ഇല്ലായിരുന്നു, വെറുതെ ഇരിക്കുകയായിരുന്നു. അപ്പം അത്രയ്ക്കുള്ളൂ. അപ്പോൾ ഞങ്ങൾ അകത്തൊക്കെ മൈലാഞ്ചി ഇട്ട് കഴുകിയുണ്ട്. ഇതാണ് ലാസ്റ്റ് ലുക്ക് കേട്ടോ, കൈ നിറയെ മൈലാഞ്ചി. അപ്പോൾ നമ്മൾ മൾബറി പറിക്കാൻ വന്നേക്കുവാണ്. നല്ല കറുത്ത മൾബറി ഉണ്ട് കേട്ടോ നമ്മുടെ കയ്യിൽ. ഞങ്ങൾ ജ്യൂസ് അടിക്കാൻ മൾബറി പറിക്കാൻ വന്നേക്കുവാണ്. അപ്പം നമുക്കിനി മൾബറി പറിക്കാം. ഉണ്ടോ ഗൈസ് മൾബറി? എൻ്റെ കൈ കണ്ടോ, ചോര കൈ മുറിഞ്ഞതാ ഗൈസ്. അപ്പോൾ നമുക്ക് ഇത്രയും മൾബറി കിട്ടിയിട്ടുണ്ട്. ഇത് നമുക്ക് തിന്നാനല്ല കേട്ടോ, ജ്യൂസ് അടിക്കാനാണ്. അപ്പോൾ നമുക്ക് കൊണ്ടുപോയി ജ്യൂസ് അടിക്കാം. ഇത് മാമി നമുക്ക് കൊണ്ടുവന്ന ബിരിയാണിയാണ്. ഇവിടെ ഞങ്ങൾ വാർക്കപ്പുറത്ത് ഫോട്ടോ എടുക്കാൻ കഴിഞ്ഞപ്പോഴാണ് അവിടെ ഒരു പേരൊക്കെ സ്പോട്ടായത്. മൂത്താപ്പത്. ഇതാണ് ഇവിടുത്തെ വാർക്കപ്പുറം കായ്. അപ്പോൾ നമുക്ക് ഇനി പേരക്കറി. ഇവിടെ മൊത്തം പ്രകൃതി ഭംഗിയാന്ന് ഞാൻ പറയല്ല. അപ്പൊ ഇത്രയൊക്കെ ഉള്ളു നമ്മുടെ ഈദ് വ്ളോഗ്. ഇന്നിപ്പോ വ്യാഴാഴ്ചയാണ് ഞാൻ ഔട്ട്റോ എടുക്കണത്. അന്നും വേറൊന്നുമില്ല, ന്യൂസ് ഒന്നും വന്നിട്ടുണ്ടായിരുന്നില്ല. ലാസ്റ്റ് ആയപ്പോ രാത്രി തന്നെ ഞാൻ വീട്ടിലോട്ട് വന്നു, ഇത്രയൊക്കെ ഉണ്ടാകുന്നുള്ളൂ. അപ്പൊ ദേ ഇപ്പൊ ഇന്ന് വ്യാഴാഴ്ചയാണ്, ഞാൻ ഇപ്പൊ ഇന്യൂസിന്റെ വീട്ടിലാണ്, പേക്കാപ്പള്ളിയിലാണ്. ഇന്യൂസ് അവിടെ നിന്ന് ഫോൺ കാണുന്നുണ്ട്, ഞാൻ കാണിച്ചു തരാം വീഡിയോയുടെ ലാസ്റ്റ്. ദേ നമ്മുടെ മൈലാഞ്ചിയൊക്കെ മങ്ങി, കളറൊക്കെ മങ്ങിപ്പോയോണ്ട്, ബിഗ് ബി ആയതുകൊണ്ട് പെട്ടെന്ന് മങ്ങും. അപ്പൊ നമുക്ക് ഇനി നെക്സ്റ്റ് അടിപൊളി വീഡിയോയിൽ കാണാം. അതുവരേക്കും ബൈ. പോക്കോ നിന്നോണ്ടിരിക്കുകയാണ് ഇന്യൂസ്. ന്യൂസേ ഹായ്, ന്യൂസിന്റെ മൈലാഞ്ചി കാണിച്ചോടുത്തേ, കാണിച്ചേ. ആ നല്ല മൈലാഞ്ചിയാണല്ലോ, ദേ കാലിലിട്ടിട്ടുണ്ടല്ലോ, നല്ല മൈലാഞ്ചിയാണല്ലോ. ഹായ് പറഞ്ഞേ, ഹായ്
ഹായ് ഏ വേണ്ട.